ഇന്നത്തെ വീഡിയോയിൽ ബെസ്റ്റ് ആയിട്ടുള്ള 5 സീലിംഗ് ഫാനുകൾ ഏതെല്ലാമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. സീലിംഗ് ഫാനുകളെ പരിഗണിക്കുമ്പോൾ 2-3 കാര്യങ്ങൾ നോക്കിയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സീലിംഗ് ഫാൻ എന്ന് ഞാൻ കൺസിഡർ ചെയ്തത്. ഒന്നാമതായിട്ടുള്ളത് അവയുടെ വൈൻഡിങ്ങുകളാണ്. ഫുൾ കോപ്പർ വൈൻഡിങ് ഉള്ള സീലിംഗ് ഫാനുകളെ മാത്രമേ നമ്മൾ ഈ ഗണത്തിലേക്ക് എടുത്തിട്ടുള്ളൂ. പക്ഷേ 1000 രൂപയിൽ താഴെയൊക്കെ വിലയുള്ള അലൂമിനിയം വൈൻഡിങ്ങോട് കൂടിയ സീലിംഗ് ഫാനുകളുണ്ട്. ഈ സീലിംഗ് ഫാനുകളൊന്നും വാങ്ങിക്കാൻ ബഡ്ജറ്റ് ഇല്ല എങ്കിൽ അത് വാങ്ങിച്ച് ഉപയോഗിക്കാം. അതിൻ്റെ ലൈഫിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ പറയുന്ന ഈ 5 സീലിംഗ് ഫാനുകളും കോപ്പർ വൈൻഡിങ്ങോട് കൂടി വരുന്ന സീലിംഗ് ഫാനുകളാണ്. അത് കഴിഞ്ഞാൽ സീലിംഗ് ഫാനുകളുടെ ക്വാളിറ്റി പരിശോധിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ RPM ആണ്, റൊട്ടേഷൻ പെർ മിനിറ്റ് എന്ന് പറയും. ഒരു മിനിറ്റിൽ ആ ഫാൻ കറങ്ങുന്നത് എത്ര വട്ടമാണ് എന്നുള്ളതാണ് ഇത് പരിഗണിക്കുന്നത്. അത് കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് പരിഗണിക്കുന്നത് CMM എന്ന് പറയുന്ന ഒരു മെഷർമെന്റ് ആണ്. CMM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂബിക് മീറ്റർ പെർ മിനിറ്റ്. ക്യൂബിക് മീറ്റർ പെർ മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാനിന്റെ ഒരു എയർ ഫ്ലോയെ സൂചിപ്പിക്കുന്ന ഒരു സൂചകമാണ്. എത്ര ദൂരത്തേക്ക് അല്ലെങ്കിൽ എത്ര മീറ്റർ അകലയിലേക്ക് ഇതിന്റെ എയർ ഫ്ലോ ഇതിന് കൊണ്ടുചെല്ലാൻ സാധിക്കും എന്നാണ് CMM കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ഡിസൈൻഡ് ആയിട്ടുള്ള ഫാനുകളിലൊന്നും CMM വളരെ കുറവായിരിക്കും. നമ്മൾ ഫാൻസി ഫാനുകളാണ് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുന്നത് എങ്കിൽ അവ കറങ്ങുന്നതിനുള്ള ഭംഗി മാത്രമേ കാണൂ, നമുക്ക് ആവശ്യമായിട്ടുള്ള കാറ്റ് നമുക്ക് ലഭിക്കുന്നില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രോടെക് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ഹോം അപ്ലയൻസുകളെ കുറിച്ചിട്ടുള്ള ഇതേപോലുള്ള വീഡിയോകളും അവ ഉപയോഗിക്കേണ്ട രീതിയും അവയ്ക്ക് ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകളെ കുറിച്ചുമൊക്കെ പറയുന്ന ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ് ഇത്. ഈ ഒരു ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. നമ്മൾ പരിചയപ്പെടുത്തുന്ന എല്ലാ പ്രോഡക്റ്റുകളുടെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെല്ലറുടെ ലിങ്കുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെല്ലറുടെ കയ്യിൽ നിന്നും ആണ് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത് എങ്കിൽ നമുക്ക് ഏറ്റവും പുതിയ പ്രോഡക്റ്റുകൾ തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. എന്നാൽ മോശം സെല്ലറുടെ കയ്യിൽ നിന്നാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത് എങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വളരെ പഴയ 2 വർഷമോ 3 വർഷമോ പഴക്കമുള്ള ഈ സെയിം ബ്രാൻഡിൻ്റെ സെയിം മോഡൽ സാധനം തന്നെ അവർ നമുക്ക് അയച്ചു തരുന്നു. അപ്പോൾ അത് ഈ പഴക്കം കൊണ്ട് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് സെല്ലറുടെ കയ്യിൽ നിന്ന് തന്നെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കുന്നത് എങ്കിൽ ഈ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്നും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. ഈ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സീലിംഗ് ഫാനുകളുടെ കൂട്ടത്തിൽ ഞാൻ 5ാമതായിട്ട് പറയുന്നത് ബജാജിന്റെ ഫ്രോർ എന്ന് പറയുന്ന ഒരു മോഡലാണ്. 340 RPM ആണ് ഈ ഒരു മോഡലിന്റെ RPM എന്ന് പറയുന്നത്. 205 CMM ആണ് ഇതിന്റെ എയർ ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത്. ഏകദേശം 4.5 കിലോ ആണ് ഈ ഒരു ഫാനിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഫാൻ എന്ന് പറഞ്ഞാൽ 100% കോപ്പർ വൈൻഡിങ്ങോട് കൂടി വരുന്ന ഫാനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അലൂമിനിയം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ബ്ലേഡുകളാണ് ഈ ഫാനിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റസ്റ്റ് ഫ്രീ ആയിരിക്കും. ഈ ഫാനിനകത്ത് ഡബിൾ ബോൾ ബെയറിങ്ങുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൗണ്ട് വളരെ കുറയ്ക്കുവാൻ വേണ്ടി ഈ ഡബിൾ ബോൾ ബെയറിങ് ഈ ഫാനിനെ സഹായിക്കുന്നുണ്ട്. ഇത് എയറോഡൈനാമിക് ആയിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഫാനുകളാണ്. അതുപോലെ തന്നെ ഈ ഫാനിൻ്റെ മോട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 വാട്ട്സ് വരുന്ന മോട്ടറാണ്. വളരെ ചെറിയ വാട്ട്സ് കുറഞ്ഞ ഒരു ഫാനാണ് ഇതെന്ന് പറയുന്നത്. ഇതൊരു വർഷം മുഴുവൻ 12 മണിക്കൂർ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് 162 രൂപ കറണ്ട് ചാർജ് നമുക്ക് വരുന്നതാണ്. ഈ ഒരു ഫാനിന് 2 വർഷമാണ് കമ്പനി വാറണ്ടി നൽകുന്നത്. ഈ ഒരു ഫാനിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ 1450 രൂപയാണ്. ഈ ഒരു ഫാനിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല ഒരു കോപ്പർ വൈൻഡിങ് മോട്ടറോട് കൂടിയ ഫാനാണ് ഇതെന്ന് പറയുന്നത്. ഇതിനേക്കാൾ താഴോട്ട് കിടക്കുന്ന ഫാനുകളെല്ലാം ഒരുവിധം ഞാൻ പരിശോധിച്ച് നോക്കി, അതിലെല്ലാം അലൂമിനിയം വൈൻഡിങ്ങുകളാണ് വരുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും നല്ല കോപ്പർ വൈൻഡിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഫാൻ മോട്ടറാണ് ഇത് എന്ന് പറഞ്ഞത്. നമ്മൾ 4ാമതായിട്ട് പറയുന്നത് ക്രോംപ്ടൺ ഹിൽ ബ്രീസ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. 370 RPM ആണ് ഇതിന്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 205 CMM ആണ് ഇതിന്റെ എയർ ഫ്ലോ എന്ന് പറയുന്നത്. ഇതും ഫുൾ കോപ്പർ വൈൻഡിങ്ങോട് കൂടി വരുന്ന ഒരു ഫാൻ മോട്ടറാണ്. ഇതിന്റെ ബോഡിയും ബ്ലേഡും അലൂമിനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റസ്റ്റ് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇത് പൗഡർ കോട്ടിംഗ് പെയിന്റിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫാനിനകത്തും ഡബിൾ ബോൾ ബെയറിങ്ങുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 75 വാട്ട്സിന്റെ മോട്ടറാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ദിവസം 12 മണിക്കൂർ വീതം ഒരു വർഷം നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ 216 രൂപയുടെ കറണ്ട് നമുക്ക് ഈ ഫാൻ ഈടാക്കുന്നതാണ്.
ഈ ഒരു ഫാനിനും 2 വർഷമാണ് വാറണ്ടി വരുന്നത്. ഈ ഒരു ഫാനിന്റെ വില എന്ന് പറഞ്ഞാൽ 2150 രൂപയാണ് ഇപ്പോൾ ഈ ഒരു ഫാനിന്റെ വില. ഇതും ഫുൾ കോപ്പർ ആയിട്ടുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നല്ല ഓപ്ഷൻ ആയിട്ടുള്ള ഒരു ഫാൻ മോട്ടറാണ്. വളരെ നോർമൽ രീതിയിൽ നമുക്ക് കാണുവാൻ ഒരു കാഷ്വൽ ഫാനായിട്ടുള്ള വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാനാണ് ഇതെന്ന് പറഞ്ഞാൽ. ഇത് ഒരുപാട് കാലം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളുടെ റൂമിലേക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഒരു മോഡലാണ് ക്രോംപ്ടൺ ഹിൽ ബ്രീസ് എന്ന് പറയുന്ന ഈ മോഡൽ. ഇതിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഫാൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് പറയുന്നത് ഹാവൽസിന്റെ ഗ്ലാൻസ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. 390 RPM റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഫാൻ മോട്ടറാണ് ഇതിനകത്തുള്ളത്. 235 cmm അതാണ് ഇതിന്റെ എയർ ഫ്ലോ എന്ന് പറയുന്നത്. ഇത് ഫുൾ കോപ്പറായിട്ട് വരുന്ന ഒരു ഫാൻ മോട്ടറാണ്. ഇതിനകത്ത് ഡബിൾ ബോൾ ബെയറിംഗ് ആണ് വരുന്നത്. അതേപോലെ ഏറ്റവും സഫീഷ്യന്റ് ആയിട്ടുള്ള എയർ ഡെലിവറി ആണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അലൂമിനിയം ബോഡിയും അലൂമിനിയം ലീഫുമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടുള്ള ഫാനുകളാണ് ഇത്. ഐവറി നിറത്തിലും ബ്രൗൺ നിറത്തിലും വെള്ള നിറത്തിലും നമുക്ക് ഈ ഫാൻ അവൈലബിൾ ആയിട്ടുണ്ട്. കാണുവാനും അത്യാവശ്യം നല്ല ഡിസൈനോടുകൂടി ഗോൾഡൻ ഫിനിഷിങ്ങോടുകൂടിയൊക്കെ നമുക്ക് ലഭിക്കുന്ന നല്ല ഒരു ഫാനാണ് ഹാവൽസിന്റെ ഈ ഫാൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് HPLV ടെക്നോളജി എന്ന് പറയുന്നൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. ഹൈ പെർഫോമൻസ് ഇൻ ലോ വോൾട്ടേജ് ആണ് HPLV എന്നുള്ളത് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. വോൾട്ടേജ് വളരെ കുറവാണെങ്കിലും വളരെ ഉയർന്ന പെർഫോമൻസ് നൽകുന്ന ഒരു നല്ല ഫാനാണ് ഇത്. ഈ ഫാനിന് 2 വർഷമാണ് ഫുൾ വാറണ്ടി എന്ന് പറയുന്നത്. ഈ ഫാനിന്റെ വില എന്ന് പറഞ്ഞാൽ 2350 രൂപയാണ് ഇപ്പോൾ വില. ധൈര്യമായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഒരു ഫാനാണ് ഇത്. ഈ ഒരു റേറ്റിനകത്ത് നിങ്ങൾക്ക് ഈ ഫാൻ ആവശ്യമുണ്ടെങ്കിൽ ഈ ഫാൻ ധൈര്യമായിട്ട് വാങ്ങിക്കാം. അത്യാവശ്യം നമുക്ക് നല്ലൊരു ചെറിയ ഡിസൈനോട് കൂടി വരുന്ന നല്ല ഒരു ഫാനാണ് ഇത്. ഇതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫാൻ ആവശ്യമുണ്ടെങ്കിൽ ഈ ഫാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ലിങ്ക് വഴി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് രണ്ടാമതായിട്ട് പറയുന്നത് ഹാവൽസിന്റെ തന്നെ മറ്റൊരു ഫാനാണ്. ഹാവൽസ് ഫെസ്റ്റിവ എന്ന് പറയുന്ന ഒരു ഫാനാണ്. ഇതും അത്യാവശ്യം ചെറിയ ഡിസൈനോട് കൂടി വരുന്ന കാണാൻ അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല ഒരു ഫാനാണ് ഹാവൽസ് ഫെസ്റ്റിവ എന്ന് പറയുന്നത്. ഇത് 400 RPM ആണ് ഇതിന്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത്. ഇതേവരെ പറഞ്ഞ എല്ലാ ഫാനുകളുടെ RPM-നേക്കാൾ കൂടുതലായിട്ടുള്ള 400 RPM ആണ് ഇതിന്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത്. അത് 340 cmm ആണ് ഇതിന്റെ എയർ ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത്. അതും അത്യാവശ്യം നല്ല എയർ ഫ്ലോ റേറ്റ് ഉള്ള ഒരു ഫാൻ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ കോപ്പർ വൈൻഡിങ് മോട്ടറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ ഡബിൾ ബാൾ ബെയറിംഗ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ പൗഡർ കോട്ടഡ് മെറ്റാലിക് ഫിനിഷ് പെയിന്റിംഗ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡസ്റ്റ് റെസിസ്റ്റന്റ് ആണെന്ന് അവർ അവകാശപ്പെടുന്നു. അതൊക്കെ അവരുടെ ചുമ്മാതെ കച്ചവടത്തിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ ഡസ്റ്റ് റെസിസ്റ്റന്റ് എന്നൊക്കെ പറയുന്നത്. 1, 2, 3 മാസം കഴിയുമ്പോൾ ഏത് രീതിയിലുള്ള നമ്മുടെ ഫാനുകളുടെ അവസ്ഥയും പൊടി കൊണ്ടിരിക്കും. നമ്മൾ തീർച്ചയായിട്ടും ഫാനൊക്കെ വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഡസ്റ്റ് റെസിസ്റ്റന്റ്, ഓയിൽ റെസിസ്റ്റന്റ് എന്നൊക്കെ ഇവർ പറയുമെങ്കിലും ഇതെല്ലാം നമ്മുടെ ഫാനിനകത്ത് പിടിക്കുന്നതാണ്. 74 വാട്ട്സ് വരുന്ന ഈ ഫാൻ എന്ന് പറയുന്നത്, 74 വാട്ട്സ് എന്ന് പറയാൻ നോർമൽ നമ്മുടെ സാധാരണ ഫാനിന്റെ അത്രയും തന്നെ വാട്ട്സ് വരുന്ന ഈ ഫാൻ എന്ന് പറയുന്നത് 12 മണിക്കൂർ വീതം ഒരു വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ 216 രൂപ നമുക്ക് കറണ്ട് ചാർജ് ആവുന്നതാണ്. ഈ ഫാനിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 2999 രൂപയാണ്. ഇതിന് 2 വർഷമാണ് വാറണ്ടി എന്ന് പറയുന്നത്. ഈ ഫാൻ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഒരു ഫാനാണ് ഇതെന്ന് പറയുന്നത്. ഇനി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫാനുകളുടെ കൂട്ടത്തിൽ ഒന്നാമത് കൊടുത്തിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കുറച്ചും കൂടെ ഡിസൈൻഡ് ആയിട്ടുള്ള, കാണാൻ വളരെ ഭംഗിയുള്ള, നമ്മുടെ ഹാളിലൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കുറച്ച് കാണാൻ ഭംഗിയുള്ള നല്ല ഒരു ഫാനാണ് ഇതെന്ന് പറയുന്നത്. എന്നാൽ ആവശ്യത്തിനുള്ള കാറ്റ് നമുക്ക് ലഭിക്കുന്ന ഒരു ഫാനാണ് നമ്മൾ ഒന്നാമതായിട്ട് പറയുന്നത്. ഉഷ ബ്ലൂം ഡാഫോഡിൽസ് എന്ന് പറയുന്ന ഫാനുകളാണ് ഇത്. 380 ആണ് ഇതിന്റെ RPM, അതായത് റൊട്ടേഷൻ എന്ന് പറയുന്നത്. 240 cmm ആണ് ഇതിന്റെ എയർ ത്രൂ റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 100% കോപ്പർ കൊണ്ട് മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന ഒരു ഫാനാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ ഇതിനകത്ത് ഡബിൾ ബാൾ ബെയറിങ്ങുകളാണ് വന്നിരിക്കുന്നത്. ഡ്യുവൽ കളർ ഡിസൈനിനോട് കൂടിയാണ് ഈ ഫാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലോ വോൾട്ടേജിലും വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫാനാണ് ഇതെന്ന് പറയുന്നത്. 2 വർഷമാണ് ഇതിന്റെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3400 രൂപയാണ് ഈ ഫാനിന്റെ വില എന്ന് പറയുന്നത്. വളരെ ഉയർന്ന ക്വാളിറ്റിയോടുകൂടി വരുന്ന ഈ ഫാനിന്റെ ഒരേ ഒരു കുഴപ്പമില്ല, വാട്ട്സ് കൂടുതലാണ്. നമ്മൾ ഇത് 85 വാട്ട്സ് ഉള്ള ഒരു ഫാനാണ്. അതായത് ഇത്രയും ഡിസൈനും വെയിറ്റും ഒക്കെ വരുമ്പോഴത്തേക്ക് ഫാനിന്റെ വാട്ട്സും കൂടുന്നു. എന്നാൽ നമുക്കൊരു ഹാളിലേക്ക് ഒരു ഡിസൈൻഡ് ഫാനാണ് ആവശ്യമെങ്കിൽ
ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഫാനാണ് ഉഷ ബ്ലൂം ഡാഫോഡിൽസ് എന്ന് പറയുന്നത്. ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഫാനുകളുടെ കൂട്ടത്തിൽ നോർമൽ ഫാനുകളല്ലാതെ BLDC ഫാനുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ ഈ ഉഷയുടെ വിലയ്ക്കൊക്കെ നമുക്ക് BLDC ഫാനുകളും നമുക്ക് അവൈലബിൾ ആണ്. ഈ BLDC ഫാനുകളാണെങ്കിൽ കുറച്ചും കൂടി എനർജി എഫിഷ്യൻസി ഉള്ള ഫാനുകളാണ്. ഇത്രയും കറണ്ട് നമുക്ക് ഈ BLDC ഫാനുകൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന എഫിഷ്യൻസിയിലുള്ള കാറ്റ് നമുക്ക് ലഭിക്കുന്നതോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ഈ ബെസ്റ്റായിട്ടുള്ള 5 BLDC ഫാനുകൾ ഏതെല്ലാമാണ് എന്ന് നോക്കുന്നതാണ്. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. താങ്ക് യു.